നമ്മുടെ ഫോണിൻ്റെ കേബിളുകൾ ഇതേപോലെ കംപ്ലൈൻറ്റ് വരുന്നത് അധികം ആൾക്കും സംഭവിക്കുന്നതാണ്. നമ്മുടെ കേബിള് ഒന്നുകിൽ മുറിഞ്ഞു പോകും, അല്ലെ ചാർജ് ആവാതെ വരും. അതധികവും ഈ തലയ്ക്കലാണ് സാധാരണയായിട്ട് കംപ്ലൈൻറ്റ് വരിക. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനാദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലുള്ളൊരു സ്ലീവാണ്. ഇത് 6mm സ്ലീവാണ്. ഇത് വാങ്ങിക്കാൻ കിട്ടുക ഇലക്ട്രിക്കൽ ഷോപ്പിലാണ്. സാധാരണ നമ്മളെ സ്വിച്ചും വയറുകളൊക്കെ കിട്ടുന്ന ഇലക്ട്രിക്കൽ ഷോപ്പുകളിൽ നിന്ന് നമുക്ക് 6mm സ്ലീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലത്തെ സ്ലീവ് കിട്ടും. ഇതൊരു മീറ്ററിന് വളരെ കുറഞ്ഞ പൈസയേ ഉള്ളൂ. നമുക്ക് 1 മീറ്ററൊന്നും വേണ്ട, ഒരു 2 ഇഞ്ച് 3 ഇഞ്ച് ഉണ്ടെങ്കിൽ ഒരു കേബിളിന് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ട വേറെ സാധനങ്ങൾ ഒരു കത്രികയും ഒരു സിഗർ ലൈറ്റ് മാത്രമേ വേണ്ടൂ. അപ്പോൾ ഇതേപോലെ ഒരു 1.5 ഇഞ്ച് നീളത്തിൽ ഇതേപോലെ സ്ലീവിൻ്റെ 2 കഷ്ണം എടുക്കുക. അത് കേബിളിൻ്റെ 2 അറ്റത്തും ആദ്യം തന്നെ ഇട്ട് വെക്കുക. ഈ 2 പീസും ആദ്യം തന്നെ കേബിളിൽ ഇട്ട് വെക്കണം എന്ന് പറയുന്നത്, ഒരു സൈഡിൽ നമ്മൾ സ്ലീവ് ചൂടാക്കി ഫിറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടാമത്തെ സൈഡിൽ നമുക്ക് സ്ലീവ് അങ്ങോട്ട് ഉള്ളിലോട്ട് ഇടാൻ കഴിഞ്ഞ് എന്ന് വരില്ല. അതുകൊണ്ട് രണ്ടും ആദ്യം തന്നെ കേബിളിലോട്ട് ഇട്ട് വെക്കണം. അതിനുശേഷം നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചൂടാക്കണം. അതെങ്ങനെയാണെന്ന് നോക്കാം. സ്ലീവ് കേബിളിനിടുമ്പോൾ ഇതേപോലെ എഡ്ജ് അതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ അറ്റം വരെ വരുന്നത് വരെ കറക്റ്റായിട്ട് വെക്കണം. ചൂടാക്കുന്നതിന് മുമ്പ് അതിൻ്റെ എൻഡ് ഇതേപോലെ ഒപ്പിച്ച് വെക്കണം. അതിനുശേഷം സിഗർ ലൈറ്റർ ഉപയോഗിച്ച് വളരെ ചെറുതായിട്ട് ചൂടാക്കി കൊടുക്കുക. ഈ സ്ലീവ് ചൂടാക്കിയാൽ സ്ലീവിന് കേടൊന്നും പറ്റില്ല. സ്ലീവ് ചൂടാക്കാൻ പറ്റുന്ന സ്ലീവാണ്. പക്ഷേ നമ്മൾ സിഗർ ലൈറ്റ് കത്തിക്കുമ്പോൾ നമ്മുടെ കേബിളിന് കൊണ്ടിട്ട് കേബിൾ കത്തിപ്പോകാൻ നോക്കണം. അപ്പോൾ സ്ലീവിന് മാത്രമേ തീ തട്ടാൻ പാടുള്ളൂ, പുറത്ത് കേബിളിന് തീ തട്ടാൻ പാടില്ല. അപ്പോൾ സ്ലീവ് ഇതേപോലെ ചെറുതായിട്ട് ചൂടാക്കി കൊടുക്കുക. ലൈറ്റർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ മെഴുകുതിരി ഉപയോഗിച്ചാൽ മതി. വലിയ ഗ്യാസിൻ്റെ അടുപ്പിലോ അല്ലെങ്കിൽ അടുപ്പിലൊന്നും കൊണ്ടുപോയിട്ട് കത്തിക്കരുത്, കേബിൾ മൊത്തം കേടാവും. ഇതേപോലെ ചെയ്യണം. ലൈറ്ററാണ് ബെറ്റർ. അപ്പോൾ ഈ അറ്റം ചൂടാക്കുമ്പോൾ നമ്മൾ കേബിളിന് തീ തട്ടാതെ നോക്കണം. സ്ലീവിന് മാത്രമേ തീ തട്ടാൻ പാടുള്ളൂ. വളരെ പെട്ടെന്ന് കഴിയുന്ന ഒരു പരിപാടിയാണ്. ഇതിന് ശേഷം നമുക്ക് കേബിൾ പൊട്ടിപ്പോകോ മുറിഞ്ഞു പോകുന്നില്ല. നല്ല ഫ്ലെക്സിബിളാണ് ഈ സ്ലീവ്. അതുപോലെ തന്നെ നമുക്ക് കേബിൾ വലിച്ചു ഫോണമെന്ന് ഊരിയെടുക്കുമ്പോൾ കംപ്ലൈൻറ്റ് വരുമോ ഒന്നും ചെയ്യില്ല. അപ്പോൾ ഈ കേബിളിൻ്റെ ഒരു സൈഡ് ഏകദേശം റെഡി ആയിരിക്കുകയാണ്. ഇത് ചെറിയ ചൂടുണ്ടാവും, കണ്ടോ, ഫ്ലെക്സിബിളായിട്ട് തന്നെ ഇരിക്കുന്നു. ഇനി മറ്റേ അടുത്ത സൈഡും കൂടി നമുക്ക് അതേപോലെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്ലീവ് ആദ്യം തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് ഇത്ര മാത്രമേ പോകൂ, അതിൻ്റെ എൻഡിലോട്ട് പോകില്ല, കാരണം 6mm ആണ്. അപ്പോൾ അത്ര വെച്ചിട്ട് നമുക്ക് ചെറുതായിട്ട് ചൂടാക്കി കൊടുക്കാം. ഇത് പഴയ മുറിഞ്ഞ കേബിളാണ്. സാധാരണ നമ്മൾ ഇത് കേബിൾ പുതിയ വാങ്ങിയപ്പോൾ തന്നെ ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ കേബിൾ ഒരിക്കലും കേടുവരില്ല, ഇങ്ങനെ മുറിഞ്ഞൊന്നും പോകില്ല. അപ്പോൾ കേബിൾ വാങ്ങിക്കുമ്പോൾ തന്നെ നമ്മൾ ഇലക്ട്രിക്കൽ ഷോപ്പിൽ നിന്ന് ഇതേപോലത്തുള്ള ഒരു സ്ലീവ് കൂടി വാങ്ങിക്കുക. അന്ന് തന്നെ വാങ്ങിയ അപ്പോൾ തന്നെ നമ്മൾ ഇതേപോലെ ഒരു സ്ലീവ് 2 സൈഡിലും കൊടുക്കുക. നമ്മുടെ കേബിൾ ഒരിക്കലും കേടാവില്ല. ഇതിപ്പോൾ ഏകദേശം 2 സൈഡും റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതിനി അവിടെ മുറിഞ്ഞു പോകുന്നതോ അവിടെ നിന്ന് ജോയിൻറ്റ് ഡിസ്കണക്റ്റ് ആയി പോകുന്നതൊന്നും പ്രശ്നം വരില്ല. ഒരുപാട് കാലം ഞാൻ ഇതേപോലെ യൂസ് ചെയ്താണ്. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഐഫോണിൻ്റെയോ സാംസങ്ങിൻ്റെയോ ഏത് കേബിളിനും ഇത് പറ്റും. 6mm സ്ലീവ് തന്നെ വാങ്ങിക്കണം. അധികം ചെറിയ സ്ലീവ് ആകുമ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് കടത്താൻ പറ്റില്ല. അപ്പോൾ 6mm സ്ലീവ് തന്നെ ചോദിച്ച് വാങ്ങിക്കുക. അപ്പോൾ ഇത് നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെയൊക്കെ കേബിൾ ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.